നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. പുഷ് സ്റ്റാർട്ടുള്ള വാഹനത്തിൽ താക്കോല് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി അല്ലെങ്കിൽ താക്കോൽ അതിൻ്റെ ഓണർ എടുത്തുകൊണ്ട് പോയിട്ട് വാഹനം നമുക്ക് തന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? അതായത് സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുന്ന വാഹനമാണ്, അതുകൊണ്ട് ഓടും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിന് ഇരിക്കുന്ന ഒരാൾക്ക് ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ടോ? കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ ഒരു സംശയം വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ സ്ഥിരം ഒരു സബ്സ്ക്രൈബർ എല്ലാം വീഡിയോസിനും കമൻസും ഒക്കെ തരുന്ന നമ്മുടെ ഗോപാൽ നായർ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതായത് ബ്രോ, പുഷ് സ്റ്റാർട്ട് ഉള്ള വണ്ടിയിൽ അബദ്ധത്തിൽ എൻജിൻ ഓണായ അവസ്ഥയിൽ വണ്ടി ആർക്കെങ്കിലും ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ കീ എൻ്റെ പോക്കറ്റിലാണെന്ന് വിചാരിക്കുക, ഞാൻ അവിടുന്ന് പോകുകയും ചെയ്തു എന്ന് വിചാരിക്കുക, അപ്പോൾ എന്ത് സംഭവിക്കും? ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ലൊരു പോസിബിലിറ്റി ഉള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം കറക്റ്റ് ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഞങ്ങളുടെ ഷോറൂമിൽ തന്നെ ഒരു സെയിം ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ വാഹനത്തിൽ, അതായത് നമ്മളൊരു കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ PROനെ അറേഞ്ച് ചെയ്തു. കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി, അതായത് സർവീസിന് വന്നൊരു കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് PROനെ അറേഞ്ച് ചെയ്തു. കസ്റ്റമറെ കോട്ടയത്ത് കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. തിരിച്ച് ഈ വാഹനം ഇവിടെ വന്ന സമയത്താണ് ശരിക്കും ആ PRO ഇത് ശ്രദ്ധിക്കുന്നത്. വാഹനത്തിനകത്ത് കീ ഇല്ലായിരുന്നു. ഇവിടെ വന്ന് വാഹനം ഓഫ് ചെയ്യുകയും ചെയ്തായിരുന്നു. പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ കസ്റ്റമറുടെ നിന്ന് കളക്ട് ചെയ്യായിരുന്നു ആ കീ. അപ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിനകത്ത് കീ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇൻഡിക്കേഷനും കാണിക്കത്തില്ല. എന്നാൽ ഇൻ കേസ് വാഹനം സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്ന സമയത്താണെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഒരു ഇൻഡിക്കേഷൻ കാണിക്കും. അതായത് കീ നോട്ട് ഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ഇത് എല്ലാ വാഹനങ്ങൾക്കും ഉണ്ടോ എന്ന് ചോദിച്ചാൽ മാരുതിയുടെ വാഹനങ്ങൾക്കെല്ലാം ഉണ്ട്. ഇനി വേറെ ഏതെങ്കിലും വാഹനങ്ങൾക്ക് ഇതുപോലെ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടി ഇട്ടേക്കുക. കാരണം ബാക്കിയുള്ളവർക്കും കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതായത് കീ വാഹനത്തിനകത്ത് നിന്ന് ആരെങ്കിലും എടുത്തുകൊണ്ട് പുറത്തോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അന്നേരം ഇതുപോലെ ഇൻഡിക്കേഷൻ കാണിക്കും. തിരിച്ച് ആ കീ വാഹനത്തിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ ഈ കാണിക്കുന്ന പോലെ തിരിച്ച് ആ വാഹനത്തിലോട്ട് കീ കൊണ്ടുവരുന്ന സമയത്ത് ആ ഇൻഡിക്കേഷൻ ഫുള്ളായിട്ട് മാറുകയാണ്. അപ്പം ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഇതുപോലെ ആരെങ്കിലും താക്കോല് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വാർണിംഗ് ലൈറ്റ് കാണിക്കും. ഇൻ കേസ് ഇത് കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ പോലും നമ്മളൊരു വാഹനം ഒരു വ്യക്തിയുടെ നിന്ന് എടുക്കുന്ന സമയത്ത് പുഷ് സ്റ്റാർട്ട് ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ ചോദിച്ചിരിക്കണം കീ ഇതിനകത്തുണ്ടോ എന്നൊരു വാക്ക്. കാരണം ആ ഒരു വാക്കിനകത്ത് നമുക്ക് തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ. ഈ വാഹനമായിട്ട് നമ്മൾ കുറേ ദൂരം പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് വാഹനം ഓഫ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇനി അറിയാതെ എങ്ങാനും വാഹനം ഓഫായി പോയിട്ടുണ്ടെങ്കിൽ പണി പാളി. ഒന്നെങ്കിൽ ആ വ്യക്തി തിരിച്ച് വരേണ്ടി വരും, അല്ലെങ്കിൽ വാഹനം കൊണ്ടുപോയ വ്യക്തി തിരിച്ച് അവിടെ ചെന്ന് താക്കോലും കളക്ട് ചെയ്ത് വരേണ്ടി വരും. അല്ലാതെ സ്റ്റാർട്ട് ചെയ്യാൻ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല.